കവിതാരാമത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യത്യസ്തമായ രചനകൾ കൊണ്ട് കാവ്യരചനാരംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ ദേശാഭിമാനി ഗോപിയുടെ കവിതകളാണ് ഇന്ന് കവിതാരാമത്തിൽ. കവിത കൊന്നപ്പൂവ്. വിഷുവിനാണ് കൊന്നപ്പൂവിന് ഏറെ പ്രാധാന്യമുള്ളത്. പക്ഷേ പലപ്പോഴും വിഷുവിൻ്റെ സമയത്തല്ലാതെയും മുറതെറ്റിയുമൊക്കെ ഇപ്പോൾ കൊന്ന പൂക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. കൊന്നപ്പൂവിനെക്കുറിച്ചുള്ള ഏതാനും ചില ചിന്തകൾ പങ്കുവയ്ക്കുന്നു. മഞ്ഞപ്പൂഞ്ചേലയിലൊരു ദേവകന്യ പോൽ നിൽപ്പൂ കണിക്കൊന്ന പെണ്ണ്, പാതയോരത്തും പറമ്പിനോരത്തുമായി പതിവ്രതയായി നീ നിൽപ്പൂ. കൊള്ളുന്ന ചൂടിലാഗാത്രം മറയ്ക്കുവാൻ, ഉള്ളം നന്നായി തണുക്കാൻ, പൂഞ്ചേലയാരെ നിനക്കുന്നു നൽകിയ കഞ്ചുകമെത്ര മനോജ്ഞം. മലയാളി തിരുവോണം പോലെ ആഘോഷിപ്പു മേടപ്പുലരികളെന്നും, മഞ്ഞ നിറത്താൽ മനം കവരുന്നൊരു കുഞ്ചനുടുപ്പുകളെല്ലാം വർണ്ണഞ്ഞൊറിയിട്ടുടുത്തു നിൽപ്പൂ. കാൺക കണ്ണുകൾക്കെത്ര സന്തോഷം. സ്വർണഹാരശതം എത്ര തെറുത്തിടാമെണ്ണിയൊടുക്കാവതല്ല. എത്ര ചേതോഹരിയാണു നീ അറിയുമോ നേത്രങ്ങൾക്കാനന്ദമെന്നും. അവികലമാമൊരു ദർശന സൗഭാഗ്യമേകുന്നു നിൻ കുളിർമേനി. ആധിയെല്ലാം മറന്നോടി അടുത്തെത്തി മോദാൽ പുണരുവാൻ മോഹം. പടുമരമാണു നീയെങ്കിലും പൂക്കൾ വിടർത്തിടും കണിയൊരുക്കിടാൻ. കടുകിട തെറ്റാതെ ഇന്നും മലർക്കുടം നീട്ടുന്നു കണി കണ്ണനേകാൻ. കണ്ണനായി പൂക്കുന്നോ നീ കർണികാരമേ, കാണവേ ചിന്തിച്ചിടുന്നു. ഋതുഭേദ സംക്രമം മാറി മറിയവേ പുതുപൂക്കൾ ഗർഭത്തിലെന്നും. ഇതു നിന്നിയോഗമെന്നറിയുക നീ സഖി, ഇതിനായി ഇവർക്കേകൂമാപ്പ്. പുളകമായി നിന്മേനി അണിയുന്ന പൂവുകളെ കട്ടെ ആനന്ദമെന്നും. കനകസമാനമാമി കുസുമാവലി കനിവിൽ ഇനിയും ഉതിർക്ക. മേടപ്പുലരികൾ ഇനിയുമെന്നാളിലും കൂടട്ടെ ഭാവുകം ചൊല്ലി. കവിത ജീവിതപ്പാളങ്ങൾ. നീളുന്ന ജീവന സമസ്യയിൽ ആളുന്ന മനസ്സുമായി പാളിപ്പോയ ജീവിതങ്ങളെക്കുറിച്ചുള്ള ഒരു ആത്മാവിഷ്കാരമാണ് ഈ കവിത. അകതാരിലാത്മദുഃഖത്തിൻ്റെ നിഴൽ വീണ് അലകൾ നെയ്തിടുന്നു സർവനേരത്തിലും. അറിയാത്ത വഴികളിൽ അനുയാത്രയായി അറിവിൻ്റെ ഗ്രാഹാർത്ഥ വിപര്യത്താലേ. കാത്തുവച്ച
കുറിച്ചുള്ളതാം മധുര സ്മരണകൾ നേർത്തില്ലാതെയാകുന്നുവോ? ചേർത്തെന്നും നെഞ്ചൊട്ടി നിന്നതാം മുദ്രകൾ പൂർത്തീകരിക്കുവാനാവാതെ പോകയോ? വിണ്ണിലൂടെങ്ങോ മറയുന്ന മേഘങ്ങൾ മണ്ണിലേക്കില്ലാതെ തെന്നിമായുന്നിപ്പോൾ. കണ്ണുകൾ കാതുകൾ കൂർപ്പിച്ച വേഴാമ്പൽ എണ്ണിയ നിമിഷം കടന്നുപോയിടവേ. കണ്ണിൽ നിന്നിട്ടിടും അശ്രുബിന്ദുക്കളിൽ എണ്ണം കുറച്ചൊന്നുമല്ല അറിയുന്നു. പെണ്ണിനും കുഞ്ഞിനും അന്നമൊരുക്കുവാൻ കണ്ണു കാണാപ്പുറയത്ര അനുസ്യൂതം. വേഷങ്ങളോരോന്നായി കെട്ടിടുന്നോരോരോ ഭൂഷകൾ വാരി അണിയുന്ന കൃത്യാന്ത്യങ്ങൾ. കാഷായമിട്ടും കവർച്ചയ്ക്ക് കാവൽക്കാർ ദൂഷിത ചിന്തകർ നാട്ടിൽ വിളയാടുന്നു. നീളുന്ന ജീവന സമസ്യയിലെന്നുമേ ആളുന്ന മനസ്സുമായി നിത്യദരിദ്രരായി പാളിയ ജീവിതപ്പാളത്തിലൂടെ നാം തോളോടു തോളുരുമ്മിടുവാൻ നാളെത്ര. പാളിയ ജീവിതപാദത്തിലൂടെ ഞാൻ തോളോടു തോളുരുമ്മിടുവാൻ നാളെത്ര. കവിത സാന്ധ്യസുന്ദരി. സന്ധ്യയെക്കുറിച്ചാണ് കവിതയിലേക്ക്. സാന്ധ്യസുന്ദരിയെത്തുന്നു മെല്ലവേ, ബാന്ധവത്തിലായി താരകസഞ്ചയം. ചാന്ദ്രബിംബം തൻ പൂനിലാപ്പാലുമായി വാനിലെത്തുന്നു ഉത്സവാഘോഷമായി. പശ്ചിമാംബരം ചെമ്പട്ടു ചുറ്റിയ ചക്രവാളം കടക്കുവാൻ വെമ്പവേ. രാത്രി തന്നിരുൾ കാടുപേക്ഷിച്ചതാ കൂട്ടമായി കിളികൾ ചിറകടിച്ചകലയായി. നീലവാനിൻ്റെ വക്ഷസ്ഥലികളിൽ നേർത്ത കൺപീലി ചിമ്മുന്നു താരകൾ. ഞാനിതാ മെല്ലെ കൺകൾ തുറക്കവേ, കാണും കാഴ്ചകളെത്ര മനോരമ്യം. എങ്ങു നിന്നോ കടം കൊണ്ട സൗഗന്ധച്ചിന്തുമായി വന്നു മെല്ലെന്നു മാരുതൻ. എന്നെ ആപാദചൂടം പൊതിഞ്ഞിതാ തുള്ളിയാടുന്നു മെല്ലെന്നിളം തെന്നൽ. ആർദ്രചിത്തനായി തെന്നലുമൊത്തു ഞാൻ ചാന്ദ്രതാരകാ സഞ്ചയ സൗന്ദര്യം പേർത്തും പേർത്തും നുകർന്നു നിൽക്കുന്നിതാ നീലരാവിൻ്റെ അന്തരാളങ്ങളിൽ. പൂനിലാവിൻ്റെ അന്തരാത്മാവിലെ രാഗതാളങ്ങൾ ഉദ്ദീപനം ചെയ്യുക. ഏതോ വിസ്മയപ്പുത്തിരിക്കുള്ളിലെ മേളനം എൻ്റെ ആത്മാവിൽ ചിന്തുന്നു. തൂമഴച്ചാറ്റൽ വന്നെൻ്റെ മേലാകെ കോൾമയിർ കൊണ്ടു ഞാൻ ഉണർന്നിടവേ. നാളെ രാവിലും അണഞ്ഞിടുമോതുന്നു താരകൾ മാരി പൂത്തിങ്കൾ മംഗളം. മഴച്ചാറ്റൽ വന്നെൻ്റെ മേലാകെ കോൾമയിർ കൊണ്ടു ഞാൻ ഉണർന്നിടവേ. നാളെ രാവിലും അണഞ്ഞിടാമോതുന്നു താരകൾ മാരി പൂത്തിങ്കൾ മംഗളം. നാളെ രാവിലും അണഞ്ഞിടാം ഓതുന്നു താരകൾ
മാരി പൂത്തിങ്കൾ മംഗളം. കവിത നിശാഗന്ധി. നിശാഗന്ധി രാത്രിയാണ് പൂക്കുന്നത്. പക്ഷേ അതിൻ്റെ ജീവിത ദൈർഘ്യം എന്ന് പറയുന്നത് നിമിഷങ്ങൾ മാത്രമാണ്. ആ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു അവലോകനമാണ് ഈ കവിത. നിശാഗന്ധി. നിശാഗന്ധി വീണ്ടും വിടർന്നു നമുക്കായി. നിശാഗന്ധി വീണ്ടും വിടർന്നു, കുരുന്നായി പിറന്നു വളർന്നു കൊഴിഞ്ഞു. ഇരുട്ടിൻ മഹാമേരു തന്നഗ്രമിന്നും കരം കൂപ്പിയാർക്കായി വിരുന്നെത്തി വീണ്ടും. നിരാലംബമാം നിസ്വനം പോലെ മണ്ണിൽ വെളിച്ചം നിനക്കേ നിഷേധിച്ചു ജന്മം. തപസ്സെത്ര ചെയ്താലുമില്ലില്ല പുണ്യം. തമസിൻ്റെ കാണാക്കയങ്ങളെ പൂകാൻ വിധിച്ചേ നിനക്കേകി ഈ ജന്മമമ്മ. വെളിച്ചം നിഷിദ്ധമെന്നറിയാതെ വീണ്ടും സുഗന്ധം നിറച്ചേ കൊടുപ്പൂ ധരയ്ക്കായി. നിലാവിൻ്റെ തൂമാരി തൂവുന്നൊരിന്തുമിരുട്ടിൻ്റെ ഗർത്തത്തിൽ വീഴുന്ന രാവും നിനക്കൊന്നു താനെന്ന ചിന്ത നിന്നുള്ളം നിറയ്ക്കുമ്പോഴും നീ പകർന്നു ഹൃദന്തം. ജനിപ്പിച്ച തെറ്റിനു ശാപമോതാതെ മതിപ്പിച്ച ഗന്ധം ചുരത്തിടുമ്പോഴും ഒരേ ഒരിറ്റും സമാശ്വാസമേകാൻ തിരിച്ചൊന്നുമേകുന്നതില്ല. എന്നാലും നിനക്കുള്ളിൽ മോഹങ്ങൾ എന്തായിടാം എന്നിനിക്കുന്ന ഗന്ധം മണത്തോർക്കുമന്യം. നിനക്കീ നിമേഷം നിജം എന്നതറിവാൻ നിനക്കില്ല ബോധം. നിയന്താവിലുണ്ടാം ഏതോരു ഗന്ധർവനെന്നോ ഒരിക്കൽ ഏഴാമിന്ദ്രിയം തുറന്നേ നിനക്കീ മണിച്ചപ്പിനുള്ളിൽ തുളിപ്പിച്ച ഗന്ധം. ഗണിക്കാതെ ഏവർക്കുമേകുന്ന പുണ്യം. നിന്മേനി തൊട്ടേനറിഞ്ഞേൻ ഹൃദന്തം. എന്നെഞ്ചു നിർവൃതി പൂക്കൾ കൊരുത്തേൻ നിറയ്ക്കുന്നു പിന്നെ സ്മരിക്കുന്നു ഹൃത്തിൽ നിരാലംബമാകുന്ന നിന്റെ നിർവാണം. ചിരിക്കാൻ തുടങ്ങും ഉടൻ താൻ പതിക്കും. കുഴഞ്ഞേ കൊഴിഞ്ഞീ നിലത്തിൽ പതിക്കും. നിലാവസ്തമിക്കുന്നതിനു മുൻപേ ഈ നിലം വിട്ടു നീ മാഞ്ഞു പോകുന്നിതിപ്പോൾ. നിനക്കായി സഖി ഇറ്റു കണ്ണീരു മാത്രം കിനിഞ്ഞിടുവാനേ എനിക്കുള്ളു സാധ്യം. ഇതാണീ ജഗത് സത്യമില്ലില്ല മാറ്റം. ഇതാണീ പ്രപഞ്ചം നയിക്കുന്ന സത്യം. യാതൊന്നുമറിയാതെ മണ്ണിൻ്റെ മാറിൽ താനേ വിടർന്നു നിശാഗന്ധി വീണ്ടും. നിശാഗന്ധി വീണ്ടും വിടർന്നു നമുക്കായി. ഹൃദന്തത്തിൽ വീണ്ടും വസന്തം ചിരിച്ചു. കവിത ആത്മാക്ഷരങ്ങൾ. സംസ്ഥാനങ്ങളെ വേർതിരിക്കുന്നതിന് ഭാഷ ഒരു ഉപകരണമാക്കിയ സാഹചര്യത്തിൽ കേരളത്തിനും അങ്ങനെ ഒരു സ്ഥിതിയുണ്ടായി.
പക്ഷേ കേരളത്തിൽ മാത്രം ഇന്നുവരെ മലയാള ഭാഷയെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചെങ്കിലും ഭരണതലത്തിൽ വ്യക്തമായി ഇതുവരെയും അതിനുള്ള നടപടികൾ കൈക്കൊണ്ട് കാണുന്നില്ല. അതിനെതിരെ ഉള്ളൊരു പ്രതിഷേധമായിട്ടാണ് ഈ കവിതയിലേക്ക് ആത്മാക്ഷരങ്ങൾ. അവകാശമാവേണ്ട മാതൃഭാഷയ്ക്കായി അടരാടണോ നമ്മൾ എന്നാളിലും, അഭിമാനമടിയറവു വയ്ക്കുവാനില്ലിനി അടിമ പോൽ അലയാനുമില്ല മേലിൽ. അവകാശമാവേണ്ട മാതൃഭാഷയ്ക്കായി അടരാടണോ നമ്മൾ എന്നാളിലും, അഭിമാനമടിയറവു വയ്ക്കുവാനില്ലിനി അടിമ പോൽ അലയാനുമില്ല മേലിൽ. ഈ ഭാഷ നമ്മുടെ സർഗപ്രഭാവമാം, ഈ ഭാഷ നമ്മുടെ സംസ്കൃതി അറിയണം. ഈ ഭാഷയെ ഇടങ്കാലാൽ തൊഴിക്കുന്നു ഈ നാടിനുണ്മയെ മറക്കുന്ന മലയാളി. ആത്മാക്ഷരങ്ങളാൽ ആശാൻ കുറിച്ചവര് ആത്മവിലാപമായി അലയുന്നിതിന്നും. ആലസ്യമേറ്റിടും വൈകൃത കാഴ്ചകൾ ആത്മാർത്ഥമായി കോരി ഏറെ മഹത്തുക്കൾ. സ്വന്ത ഭാഷാധനം ഈ മാതൃഭാഷ താൻ, ബന്ധഭാഷകളാണ് മറുഭാഷ ഏതുമേ. ബന്ധഭാഷയ്ക്കായി പണിയുവോരോർക്കുക ചിന്തയെ ഉണർത്തുന്നതീ ഉന്മതാനേ. ചന്തം തികഞ്ഞൊരീ ഭാഷാധനത്തിന് അന്ത്യമാക്കിയിടുവാനാരും കൊതിക്കേണ്ട. സ്വന്ത ഭാഷയ്ക്കന്തസേറ്റം കുറവെന്ന ചിന്ത ഈ മണ്ണിൽ മലയാളിയിൽ മാത്രം. കള്ളവും ചതിയും നിരത്തി നിരന്തരം കൊല്ലാതെ കൊല്ലുന്നു അധികാരി വർഗവും. കണ്ണുകൾ മലർക്കെ തുറന്നു നാം നോക്കുക കാലം കൊനിഞ്ഞൊരീ ശ്രേഷ്ഠഭാഷാമൃതം. കണ്ണുകൾ മലർക്കെ തുറന്നു നാം നോക്കുക കാലം കനിഞ്ഞൊരീ ശ്രേഷ്ഠഭാഷാമൃതം. വികസന ചിന്ത ഉരുവമാക്കിയ ഭാഷ, വളരുന്ന കേരള തനിമയാണീ ഭാഷ. വർഗസമരങ്ങൾക്ക് ആക്കമേറ്റിയ ഭാഷ, വർഗസാഹോദര്യ പെരുമയും ഈ ഭാഷ. ജാതിമത ചിന്താസരണിക്കതീതമായി പേർത്തുമോർത്തിയിടണം ഈ നന്മ സത്യത്തെ. ഏതു ഭാഷയിലുമുണ്ടറിവിൻ്റെ മുത്തുകൾ, ബോധമനസ്സുകൾ കൂട്ടണം ആ പൊരുൾ. അറിവുകൾ പുത്തനായി നേടിയിട്ടീ ഭാഷ, അറിവിൻ്റെ പൊൻപൂവലായി വിരാജിപ്പൂ. അവകാശമാണെനിക്കെൻ്റെ മലയാളം, അഭിമാനമാണെനിക്കൻ മാതൃഭാഷ. അറിവുകൾ പുത്തനായി നേടിയിട്ടീ ഭാഷ, അറിവിൻ്റെ പൊൻതൂവലായി വിരാജിപ്പൂ. അവകാശമാണെനിക്കെൻ്റെ മലയാളം, അഭിമാനമാണെനിക്കൻ മാതൃഭാഷ. അവകാശമാണെനിക്കെൻ്റെ മലയാളം, അഭിമാനമാണെനിക്കൻ മാതൃഭാഷ. പാരിലൊരു ശക്തിക്കുമാവില്ലകറ്റുവാൻ ചൊരച്ചുവപ്പിൽ തഴച്ചതാമീ ഭാഷ. പാരിലൊരു ശക്തിക്കുമാവില്ലകറ്റുവാൻ ചോരച്ചുവപ്പിൽ തഴച്ചതാമീ ഭാഷ. ഭരണസിരാതലം ഇനിയും ഉണരുക, കരുതുക മലയാണ്മയെന്നതേ സ്വത്വം. ഭരണസിരാതലം ഇനിയും ഉണരുക, കരുതുക മലയാണ്മയെന്നതേ സ്വത്വം. കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.